ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കാർ ഓഡിയോസിലും ഒക്കെ കണ്ടിട്ടുള്ള ഒരു സാധനമാണ് ഈ ഹൈ ഇൻപുട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ഇതെന്താണെന്നും ഇതെങ്ങനെ കണക്ട് ചെയ്യാമെന്നും ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഉപകാരങ്ങളുണ്ടോ എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓഡിയോയിൽ നമ്മൾ എന്തെങ്കിലും ഓഡിയോ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഓഡിയോ ഇൻപുട്ട് കൊടുക്കുന്നത് മിക്കവാറും നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാവരും കൊടുക്കുന്നൊരു സാധനമാണ് ഈ RC കേബിൾ എന്ന് പറയുന്നത്. ഈ RC കേബിളിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കിരികിരിയായിട്ടുള്ള നോയ്സ്, ഓഡിയോ ലോസ് വരുന്നുണ്ട്. അതേപോലെ ഈ സാധനം പെട്ടെന്ന് കംപ്ലൈന്റ് ആവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ RC കേബിൾ ഉപയോഗിക്കുന്നത് കാരണം കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായിട്ടുള്ളൊരു സാധനമാണ് ഈ ഹൈ ഇൻപുട്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ. നമ്മുടെ കാറിൽ ഉപയോഗിക്കുന്ന ഒരുവിധപ്പെട്ട ആംപ്ലിഫയറിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. സ്റ്റീരിയോന്റെ പുറകുന്നാണ് നമ്മൾ RC കേബിൾ ഔട്ട്പുട്ട് എടുത്തിട്ട് ഈ നമ്മുടെ ആംപ്ലിഫയറിന്റെ ഇൻപുട്ടിലേക്ക് കൊടുക്കുന്നത്. അത് ഒരു ഓഡിയോ ഇൻപുട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഹൈ ഇൻപുട്ട് എന്ന് പറയുന്നത് ഒരു ഓഡിയോ ഇൻപുട്ടാണ്. ഇതിൽ നമ്മൾ ചെറിയ വോൾട്ടിൽ നമ്മൾ ഇൻപുട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഹൈ ഇൻപുട്ടിലേക്ക് കൊടുക്കുന്നത് കുറച്ച് കൂടിയ രീതിയിലുള്ള ഓഡിയോ ഇൻപുട്ടാണ് നമ്മൾ ഹൈ ഇൻപുട്ടിലേക്ക് കൊടുക്കുന്നത്. ഇത് നമ്മൾ സ്റ്റീരിയോന്റെ പുറകുന്ന് നമ്മൾ RC കേബിൾ വലിച്ചിട്ടാണ് നമ്മളിത് കണക്ട് ചെയ്യുന്നതെങ്കിൽ, ഇത് നമ്മൾ നമ്മുടെ ഡോർ സ്പീക്കേഴ്സിന്റെ പോസിറ്റീവ് നെഗറ്റീവ് എടുത്തിട്ടാണ് ഇത് നമ്മൾ ഹൈ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യുക. അതെങ്ങനെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഏതെങ്കിലും ഡോർ സ്പീക്കേഴ്സിന്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് കൊടുക്കുക, എന്നിട്ട് നേരെ ഇതിന്റെ പോസിറ്റീവ് നെയ്തി ഭാഗത്തേക്കും അതേപോലെ നെഗറ്റീവ് നെയ്തി ഭാഗത്തേക്കും കണക്ട് ചെയ്യുക. അതുപോലെ അപ്പുറത്തെ സൈഡത്തെ സ്പീക്കറിന്റെ പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തിട്ട് ഈ പോസിറ്റീവിന്റെ ഭാഗത്തേക്കും നെഗറ്റീവിന്റെ ഭാഗത്തേക്കും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയുള്ള കാര്യം, വേറെ ഒന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. റിയർ ഡോറിൽ സ്പീക്കേഴ്സിലേര് റിയർ ഡോറത്തെ സ്പീക്കേഴ്സിന്റെ വയേഴ്സ് എടുക്കായിരിക്കും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് വയേഴ്സിന്റെ ലെങ്ത്തും മാക്സിമം കുറയ്ക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് നമുക്ക് വയർ എടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും പറ്റും. അതായിരിക്കും എളുപ്പം. ഫ്രണ്ട് സൈഡുള്ളവർ ഫ്രണ്ട് സൈഡിൽ നിൽക്കുന്നതുകൊണ്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ ഹൈ ഇൻപുട്ട് കണക്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നല്ല രീതിയിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള പഞ്ച് കിട്ടും. അതായത് നമ്മൾ RC കേബിൾ വഴിയാണ് നമ്മൾ ഓഡിയോ ഇൻപുട്ട് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ചെറിയ പഞ്ച് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അതായത് നമ്മുടെ സ്പീക്കറിൽ വരുന്ന പഞ്ചും അതേപോലെ നമ്മുടെ ആംപ്ലിഫയറിൽ ആംപ്ലിഫൈ ചെയ്തിട്ട് സബിലേക്ക് വരുന്ന പഞ്ചും തമ്മിൽ ഒരു മൈക്രോ സെക്കൻഡ്സ് ഒരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. അത് നമുക്ക് ചെറിയ വോളത്തിലൊന്നും വെച്ച് കഴിഞ്ഞാലൊന്നും മനസ്സിലാവില്ല. കുറച്ച് നമ്മൾ സൗണ്ട് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് സ്പീഡിലുള്ള പാട്ടൊക്കെ വെച്ചിട്ട് ഇരിക്കുകയാണെന്ന് നമുക്ക് ചെറിയ രീതിയിൽ നമുക്കത് മനസ്സിലാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഹൈ ഇൻപുട്ട് വഴി നമ്മൾ ഓഡിയോ ഇൻപുട്ട് കൊടുക്കുമ്പോൾ മാക്സിമം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. RC കേബിളിൽ നിന്ന് വരുന്ന ഒരുവിധപ്പെട്ട ലോസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഹൈ ഇൻപുട്ട് വഴി നമ്മൾ ഓഡിയോ ഇൻപുട്ട് കൊടുക്കുമ്പോൾ നമുക്കത് കുറയ്ക്കാനായിട്ട് പറ്റും. ഈ രീതിയിലുള്ള ഡിസ്റ്റർബൻസോ നോയ്സോ അതേപോലെ ലോസും കാര്യങ്ങളൊന്നും നമുക്ക് ഹൈ ഇൻപുട്ടിൽ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല. കറക്റ്റ് ആയിട്ടുള്ള പഞ്ചും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാറിൽ സബ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും RC കേബിൾ ഒഴിവാക്കിയിട്ട് ഹൈ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. RC കേബിളിൽ ഏകദേശം ഒരു വോൾട്ടോ അല്ലെങ്കിൽ 2 വോൾട്ടോ വരുന്ന സമയത്ത് നമ്മൾ ഹൈ ഇൻപുട്ടിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മൾ സ്പീക്കർ വഴി ഉപയോഗിച്ചിട്ട് നമ്മൾ ഹൈ ഇൻപുട്ടിലേക്ക് നമ്മൾ ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 20 വോൾട്ട് 15 വോൾട്ടോളം നമ്മൾ ആംപ്ലിഫയറിലേക്ക് നമുക്ക് ഇൻപുട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെതായ പെർഫെക്ഷനും പഞ്ചിന്റെ ആ ഡിഫറൻസ് ഒക്കെ നമുക്ക് സബിൽ കിട്ടുമ്പോൾ നമുക്കത് കറക്റ്റ് ആയിട്ടുള്ള ഡിഫറൻസ് എന്താണെന്ന് ഫീൽ ചെയ്തിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇനി കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ RC കേബിൾ ഒഴിവാക്കിയിട്ട് ഹൈ ഇൻപുട്ടിലേക്ക് തന്നെ മാക്സിമം കണക്ട് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം കൂട്ടുകാരെ. താങ്ക്